എല്ലാവർക്കും നമസ്കാരം. ഇത്തവണത്തെ നമ്മുടെ യാത്ര മലപ്പുറത്തെ മിനി ഊട്ടിയിലേക്കാണ് കേട്ടോ. അവിടെ മിസ്റ്റി ലാൻഡ് എന്ന് പറഞ്ഞിട്ട് ഒരു എന്താ പറയുക, നമുക്കൊരു ഈവനിങ് ഒക്കെ കഴിച്ചു കൂട്ടാൻ നല്ല ഒരു സ്ഥലമാണ്. ചെറിയ ഒരു കുട്ടികൾക്കുള്ള പാർക്കുണ്ട്, പിന്നെ ഒരു അക്വേറിയം ഉണ്ട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അവിടെ കാണാനുണ്ട്. അപ്പോൾ വളരെ നല്ല ഒരു സ്ഥലമാണ്. അപ്പോൾ ഒരു മലയുടെ മുകളിലാണ് ഈ ഒരു മിസ്റ്റി ലാൻഡ് എന്ന് പറയുന്ന സംഗതി ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം വളരെ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ, ആൾ കുറവായിരുന്നു. എന്നാലും നമ്മൾ പോകണമെന്ന് വിചാരിച്ചതുകൊണ്ട് നമ്മൾ എന്തായാലും പോയി. മന്ത്ലി ഒരു ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ പോണ വഴിക്കൊക്കെയുള്ള എന്താ പറയുക, ആ ഒരു സീനറിയൊക്കെ നല്ല ഭംഗിയായിരുന്നു കാണാൻ. മലയുടെ മുകളിലേക്ക് ഇങ്ങനെ കയറി പോകുമ്പോഴുള്ള ആ ഒരു കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ, വളരെ ഭംഗിയുള്ള കാഴ്ചകളാണ്. അപ്പോൾ കണ്ടു നോക്കൂ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പാർക്കിംഗ് ഗ്രൗണ്ട്. അപ്പോൾ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നമ്മളൊന്ന് ചുറ്റി നോക്കി. ചുറ്റും കാടുകളാണ് കേട്ടോ, ശരിക്കും നല്ല കാടാണ് താഴെയൊക്കെ. അപ്പോൾ ഒരു മലയുടെ മുകളിൽ ഒരു നന്നായിട്ട് ഈ ഒരു സംഗതി സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. മിസ്റ്റി ലാൻഡ് എന്നാണ് പേര് കൊടുത്തിട്ടുള്ളത്. നല്ല തണുപ്പായിരിക്കും എന്നാണ് പറഞ്ഞത്, പക്ഷേ വേനൽക്കാലം ആയതുകൊണ്ട് നല്ല ചൂടായിരുന്നു. നമ്മളവിടെ എത്തുമ്പോഴേക്ക് 10:30 മണിയൊക്കെ കഴിഞ്ഞു. എൻട്രൻസിനായിട്ട് ഒരു 20 രൂപ ടിക്കറ്റ് ഉണ്ട്. പെർ ഹെഡ് 20 രൂപയാണ് ടിക്കറ്റ്. അവിടെ ബോർഡൊക്കെ ഉണ്ട്, കണ്ടില്ലേ. അപ്പോൾ നമ്മളവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അതിനുശേഷം നമ്മൾ ഉള്ളിലേക്ക് പോയി. ഉള്ളിൽ ഓരോന്നിനും നമ്മൾ എൻട്രി ഫീ കൊടുക്കണം കേട്ടോ. കാരണം അവിടെ ഒരു എന്താ പറയുക, ഒരുപാട് സംഗതികളുണ്ട് അവിടെ. ഞങ്ങൾ വർക്കിംഗ് ഡേയിലായിരുന്നു പോയത്. പിന്നെ ഈ നോമ്പുകാലമായതുകൊണ്ട് ഭക്ഷണമൊന്നും അവിടെ കിട്ടില്ല കേട്ടോ. ആ സമയത്ത് വെള്ളവും ഭക്ഷണവും ഒന്നും നമുക്ക് ലഭ്യമല്ല. അപ്പോൾ നമ്മൾ കാപ്പിയൊക്കെ കൊണ്ടുപോയതായിരുന്നു. ഇവിടെ സ്റ്റാളുകളുണ്ട്, പക്ഷേ അന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ ഉള്ളത് ഒരു എന്താ പറയുക, ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട് ഇവിടെ. അപ്പോൾ ആ ഗ്ലാസ് ബ്രിഡ്ജിന് നമ്മൾ സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം. പെർ ഹെഡ് 100 റുപ്പീസാണ്. ഒരാൾക്ക് 100 രൂപയാണ് ടിക്കറ്റ്. ആ ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള കാഴ്ചയാണിത്. നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. അപ്പോൾ നല്ല രസമാണ്. ഇതാണ് മിസ്റ്റി ലാൻഡ്, കണ്ടില്ലേ. നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. അപ്പോൾ എൻട്രിയിൽ ഇവിടെ ആളിരിക്കുന്നുണ്ട്. നമ്മളവിടെ ഫീസ് കൊടുക്കണം. 100 രൂപ പെർ ഹെഡ് കൊടുത്തിട്ട് നമ്മൾ കയറി. ഗ്ലാസ് ബ്രിഡ്ജാണ്. താഴേക്ക് നോക്കുമ്പോൾ നമുക്ക് പേടിയാവും. കുറച്ച് ദൂരെ ഉള്ളെങ്കിലും താഴേക്ക് നോക്കിപ്പോയാൽ പേടിയാവും. അതാണ്, നടക്കാനൊക്കെ കുറച്ച് പ്രയാസമായിരിക്കും. നമ്മൾ താഴോട്ട് നോക്കാതെയാണ് നടന്നത്. ശരിക്കും താഴോട്ട് നോക്കി നടക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ത്രില്ലുണ്ടാവുക. അപ്പോൾ അവിടെ നിന്ന് എല്ലാവരും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. കണ്ടില്ലേ, നല്ല വ്യൂ അല്ലേ, കണ്ടു നോക്കൂ.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ എക്വേറിയം. ഒരു ടണൽ എക്വേറിയം ഉണ്ട്. അപ്പോൾ എക്വേറിയത്തിനുള്ളിലേക്ക് നമ്മൾ പ്രവേശിച്ചു. വളരെ നല്ല ഒരു കാഴ്ചയായിരുന്നു. പലതരത്തിലുള്ള മത്സ്യങ്ങൾ നല്ല ഭംഗിയായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിങ്ങനെ കണ്ടു നടന്നു.
നിങ്ങളും കണ്ടു നോക്കൂ.
ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു പാർക്കാണ് കേട്ടോ. സീസോ ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ള റൈഡ്സും ഇവിടെ ഉണ്ട്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. വെള്ളത്തിൽ കുട്ടി കുട്ടി ബോട്ടുകൾ, പിന്നെ എന്താ പറയുക, കുതിരസവാരി ഉണ്ടെന്ന് പറഞ്ഞു. നമ്മൾ കുതിരേനെ കണ്ടില്ല, കാരണം ഈ നോമ്പ് സമയമായതുകൊണ്ട് പലതും ഓപ്പൺ അല്ലായിരുന്നു. നമ്മൾക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണാനേ പറ്റുള്ളൂ. പിന്നെ നമ്മൾ വർക്കിംഗ് ഡേയിലാണ് പോയത്, വൈകുന്നേരമാണിത് ഓപ്പൺ ആവുന്നത് ഈ പാർക്കൊക്കെ. എന്താ പറയുക, കുട്ടികൾക്കുള്ള ബലൂൺ എന്താണ് കിഡ്സ് റൈഡ്സ് ഒക്കെ ഉണ്ട്. പിന്നെ സാധാരണ കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സംഗതികളും ഒരു പാർക്ക് തന്നെയായിട്ട് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെയും കൊണ്ട് വരികയാണെങ്കിൽ നല്ല ഒരു ദിവസം ശരിക്കും നന്നായിട്ട് ഒരു ആഫ്റ്റർനൂണൊക്കെ നമുക്ക് നന്നായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇതെല്ലാം കണ്ടിട്ട് തിരിച്ച് വന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും കുട്ടികളെ പാർക്കിൽ കളിക്കാൻ വിടാം. അപ്പോൾ നല്ല രസമായിട്ടൊരു ആഫ്റ്റർനൂൺ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ ഒരു മിസ്റ്റി ലാൻഡ് എന്ന് പറയുന്ന ഈ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കെന്നോ നാച്ചുറൽ പാർക്കെന്നൊക്കെ പറയാം. അവർ നാച്ചുറൽ പാർക്ക് എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്, മിസ്റ്റി ലാൻഡ് നാച്ചുറൽ പാർക്ക്. അപ്പോൾ നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല എന്താ പറയുക, ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണിത്. നമുക്ക് ഒരു ആഫ്റ്റർനൂൺ സ്പെൻഡ് ചെയ്യാൻ ഏറ്റവും നല്ല ഒരു സ്ഥലമാണ്. പിന്നെ ഇവിടെ ഒരുപാട് റൈഡ്സൊക്കെ ഉണ്ട് കേട്ടോ. അഡ്വെഞ്ചറസ് ആയിട്ടുള്ള റോപ്പ് വേ ഒക്കെ ഉണ്ട്. പക്ഷെ ഒന്നും അന്ന് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് നമുക്കതൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. മുഴുവനൊന്നും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല, കാരണം ഈ നോമ്പ് കാരണം മലപ്പുറം ഡിസ്ട്രിക്റ്റാണല്ലോ. അപ്പോൾ അവിടെ വർക്കേഴ്സ് ഇല്ലാത്ത പ്രശ്നം, അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് റൈഡ്സൊന്നും എല്ലാം ഉണ്ടായിരുന്നില്ല അന്ന്. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഒരു ഈ എക്വേറിയം അങ്ങനെയുള്ള 1-2 മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അത്രയും നമുക്ക് സമയം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് ഒരു ആഫ്റ്റർനൂൺ കംപ്ലീറ്റ് സ്പെൻഡ് ചെയ്യാൻ, ഒരു 1 ഡേ ശരിക്കും സ്പെൻഡ് ചെയ്യാനുണ്ട് അവിടെ. എല്ലാം കണ്ട് പുറത്ത് വരുമ്പോഴേക്കും സമയം ഉണ്ടാവുമല്ലോ, ഇഷ്ടംപോലെ സമയം ഉണ്ടാവും. അപ്പോൾ എന്താ പറയുക, കുതിരസവാരിയുണ്ട്, കുതിരയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നീട് നമ്മൾ പോയത് ഹൊറർ സ്റ്റുഡിയോയിലേക്കാണ്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അവിടെ പവർ ഉണ്ടായിരുന്നില്ല. അവരുടെ എന്താ പറയുക, അവർക്ക് വോൾട്ടേജ് പ്രോബ്ലം എന്തോ ഉണ്ടായിരുന്നു, എന്തോ ടെക്നിക്കൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഹൊറർ സ്റ്റുഡിയോയിൽ കയറി. ഞാനതിൻ്റെ വീഡിയോ എടുത്തിരുന്നു, അത് നഷ്ടപ്പെട്ടു പോയി കേട്ടോ. അപ്പോൾ 1-2 ക്ലിപ്സ് മാത്രമേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ നാട്ടിലോട്ട് മടങ്ങി. കോഴിക്കോട് ഏകദേശം 3 മണിക്ക് കഴിഞ്ഞു. നമുക്ക് ഭക്ഷണം ശരിക്കും നമ്മൾ ഏതോ ഒരു ഹോട്ടലിൽ കയറി അങ്ങ് ഭക്ഷണം കഴിക്കുകയാണ് ചെയ്തത്. കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. ചിലരൊക്കെ ബിരിയാണി കഴിച്ചു, ചിലർ ഫ്രൈഡ് റൈസ്, അങ്ങനെയൊക്കെ. ചോറ് വേണമെന്ന് പറഞ്ഞിട്ട് ആർക്കും ചോറൊന്നും കിട്ടിയില്ല. അങ്ങനെ കിട്ടിയ ഭക്ഷണമൊക്കെ കഴിച്ചു. ഞങ്ങൾ നേരത്തെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഭക്ഷണം, അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായി ആ കാര്യത്തിൽ. ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നാട്ടിലേക്ക് മടങ്ങി. വൈകുന്നേരം നമുക്കൊരു ട്രീറ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ എന്താ പറയുക, പരസ്പര സഹായ നിധി കിട്ടിയ ടീച്ചറുടെ വക ഒരു ട്രീറ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ കണ്ടു നോക്കൂ. തിരിച്ചു വരുന്ന വഴി നമ്മൾ കോഴിക്കോട് റെഡിമെയ്ഡ് ബ്ലൗസസ് കിട്ടുന്ന ഒരു ഷോപ്പിൽ കയറി. അവിടെ നിന്ന് കുറേ പേരൊക്കെ ബ്ലൗസസൊക്കെ വാങ്ങിച്ചു. പലതരത്തിലുള്ള ബ്ലൗസസ് അവിടെ അവൈലബിൾ ആണ്. പ്രിൻ്റഡായിട്ടുള്ളതും അതുപോലെ എന്താ പറയുക, പലതരത്തിലുള്ള ബ്ലൗസസ് അവിടെ അവൈലബിൾ ആയിരുന്നു. കുറേ പേര് വാങ്ങിച്ചു. നമ്മളൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. നമ്മളൊക്കെ വെറുതെ കണ്ടു നിന്നെന്ന് മാത്രം. ഞാൻ വെറുതെ വീഡിയോ എടുക്കാൻ വേണ്ടി അവിടെ വരെ പോയി.
അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നാട്ടിലേക്ക് മടങ്ങുകയാണ് ചെയ്തത്. പോകുന്ന വഴിക്ക് നമ്മുടെ എന്താ പറയുക, ടീച്ചറിൻ്റെ വക ഒരു ട്രീറ്റും കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നാട്ടിലേക്ക് മടങ്ങി. അപ്പോൾ കണ്ടു നോക്കൂ, ബ്ലൗസുകളൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ.